അപ്പോൾ ഇവിടെ മൊത്തമായിട്ടാണ് ഒരു കൂട് നമുക്ക് വരുന്നത്. അപ്പോൾ അതെ നമ്മൾ കൂടിൻ്റെ പണി കണ്ടില്ലേ. രാത്രി അതെ നമ്മളെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏതുവരെ ആയാലും ജസ്റ്റ് കാണിച്ചു തരാം. ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എൻ്റെ പേര് പ്രവീൺ. വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ EcoSpot. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ കൂടിനെ പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു. എന്താണെന്നല്ലേ, നമ്മൾ ഏകദേശം 2 മാസം കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ കൂട് കെട്ടി തീർത്തത്. അത് കുറേ മഴ കാരണമാണ് ഡിലേ ആയത്, പക്ഷേ അതിന് മുന്നേ നമുക്ക് തീർക്കേണ്ടതായിരുന്നു. അപ്പോൾ നമ്മൾ ഈ 2 മാസം കൊണ്ട് എന്തൊക്കെയാണ് വർക്ക് ചെയ്തതെന്ന് ജസ്റ്റ് ഒന്ന് റഫായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ കൂടിൻ്റെ പണി മൊത്തവും കഴിഞ്ഞത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ കൂടിൻ്റെ പണി എന്തായിരുന്നല്ലേ, അതെ. അപ്പോൾ അതെ നമ്മൾ കൂടിൻ്റെ പണി കണ്ടില്ലേ, ഏകദേശം സെറ്റായി, എല്ലാം കഴിഞ്ഞു. അതെ ഈ മരങ്ങളെ ഇടക്കാണ് നമ്മൾ ഈ കൂട് നിൽക്കുന്നത് തന്നെ. അപ്പോൾ ദേ ഇങ്ങനെ കിടന്ന സ്ഥലമാണ് നമ്മൾ അങ്ങനെ ആക്കി എടുത്തത്. അതെങ്ങനെയെന്ന് ജസ്റ്റ് നിങ്ങൾക്ക് അറിയണ്ടേ, അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമ്മൾ കൂടിൻ്റെ ഉള്ള ഫുൾ റിവ്യൂ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് വന്നിട്ടാണ് നമ്മളെ എൻട്രൻസ് വരുന്നത്. ഇതാണ്, ഈ വഴിയാണ് അകത്തോട്ട് നമ്മൾ കയറുന്നത്. ശരി, ഇതിപ്പം മൊത്തം കാടും ചവറൊക്കെയായിട്ട് കിടക്കുകയാണ്, കാരണം ഇങ്ങോട്ടാരും വരക്കമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കിടക്കുന്നത്. ഈ വഴി നമ്മൾ മൊത്തം ലെവൽ ചെയ്ത് ഒരു വണ്ടി കയറാൻ പറ്റുന്ന രീതിക്ക് നമുക്ക് കല്ലും സിമെൻറ്റും ഒക്കെ വരാൻ വേണ്ടി കുറച്ച് ലെവൽ ചെയ്തിടുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ വണ്ടി കയറി നോക്കി വന്നാൽ ഇങ്ങനെ വണ്ടി കയറി ഇവിടെ വന്ന് വണ്ടി ഇങ്ങനെ വളഞ്ഞ് നമുക്ക് സാധനങ്ങളൊക്കെ ഇറക്കാനും പറ്റും. എളുപ്പമായിരിക്കും, എല്ലാവർക്കും എളുപ്പമായിരിക്കും, നമുക്ക് പെട്ടെന്ന് പണി തീരുകയും ചെയ്യും. അപ്പോൾ ഇവിടെ മൊത്തമായിട്ടാണ് ഒരു കൂട് നമുക്ക് വരുന്നത്. ഇവിടെയാണ് നമുക്ക് കുളം വരുന്നത്. ഇവിടെയാണ് ഈ സ്പോട്ടിലാണ് നമുക്ക് കുളം വരുന്നത്. കണ്ടോ, ഇതായിരിക്കും നമ്മളൊരു വ്യൂ. കുറച്ചുകൂടി ബാക്കിലോട്ട് നിന്നാൽ ഇതായിരിക്കും നമ്മളൊരു വ്യൂ വരുന്നത്. ഇവിടെ നിന്ന് അവിടം വരെ. The next day. അപ്പോൾ അതേ പിറ്റേ ദിവസം തന്നെ നമ്മൾ JCB വിളിച്ചുകൊണ്ടുവന്ന് നമ്മുടെ മണ്ണ് മൊത്തം ഒന്ന് ലെവൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മണ്ണ് ലെവൽ ചെയ്യാൻ തന്നെ കുറച്ചധികം നേരം പിടിച്ചു. അതോടൊപ്പം തന്നെ നമ്മൾ അവിടെ നിന്ന് സെൻട്രലിൽ നിന്ന് ഏകദേശം 4 മൂട് മരങ്ങൾ നമ്മൾ മുറിച്ച് മാറ്റിയായിരുന്നു. നമ്മൾ റബ്ബറാണ് മുറിച്ച് മാറ്റിയത്. അതോടൊപ്പം തന്നെ നമ്മൾ ഫുള്ളും ലെവൽ ചെയ്തതിന് ശേഷം നമ്മൾ തടത്തിന് വേണ്ടിയും കൂടി ഇപ്പോൾ കുഴി എടുക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പോണ്ടിന് വേണ്ടിയുള്ള കുഴി ഇപ്പോൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. ഏകദേശം 5 അടി താഴ്ചയിലാണ് നമ്മളിപ്പോൾ കുളം കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാടധികം മീനുകൾ നമുക്ക് ഇതിൻ്റെ അകത്തിട്ട് വളർത്താനും പറ്റും. The next day. ബാക്കി സെറ്റ് ഓഫ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം നമുക്ക് ഇപ്പോഴത്തെ വർക്ക് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ സൈഡ് നിങ്ങൾ നേരത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കണം. ഈ സെറ്റ് ഫുള്ള് നമുക്ക് വേര് പിടിച്ച് കിടക്കുകയായിരുന്നു. ഇതുപോലത്തെ വേരായിരുന്നു ഫുള്ളായിട്ട്. അങ്ങനത്തെ തടത്തിന് വേണ്ടി മൊത്തം നമ്മളിത് ഹോളോ ബ്രിക്സ് വെക്കാൻ വേണ്ടി എല്ലാം ബൗണ്ടറി കെട്ടാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ നമ്മൾ ലെവൽ ചെയ്തിട്ട് ഇവിടുത്തെ വേര് മൊത്തം, വേര് കണ്ടില്ലേ, ആ വേര് മൊത്തം നമ്മൾ ലെവൽ ചെയ്ത് കളഞ്ഞു എല്ലാം. കാരണം നമ്മളിപ്പോൾ ഷീറ്റ് ഇടുന്ന സമയത്തും അത് കൊണ്ട് കീറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു നേരത്തെ ഒരു പ്രിക്കോഷൻസ് എടുത്തതാണ്. എന്നിട്ട് ഇത് മൊത്തം ലെവൽ ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ നോക്കി അറിയാൻ പറ്റും. ഇത് മൊത്തം ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്ത് നമ്മൾ ഷീറ്റ് വിരിച്ച്, കാർഡ്ബോർഡ് വിരിച്ച്, അതിന് ശേഷം നമ്മൾ അടുത്തൊരു ഷീറ്റും കൂടി വിരിച്ച് അതിന് ശേഷമായിരിക്കും നമ്മൾ PVC നൈലോൺ ഷീറ്റ് ആഡ് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം ഇപ്പോൾ ലെവൽ ചെയ്ത് നല്ല വൃത്തിയായിട്ടുണ്ട്. അതെ കണ്ടില്ലേ, ഈ വേരൊക്കെയായിരുന്നു നമ്മൾ മുറിച്ച് കളഞ്ഞത്. ഇതിൻ്റെ നൈനിയുടെ ആയിരുന്നു. The next day. ഇവിടെ ഒരു തട്ടും ഇവിടെ വേറൊരു തട്ടുമായിട്ടായിരുന്നു കിടന്നത്. അപ്പോൾ ഇത് നമ്മളൊരു ലെവലാക്കിയിട്ടുണ്ട്, ഒരു തട്ട് പോലെ ആക്കിയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇവിടെ വന്നിട്ട് ഇവിടെ ഇച്ചിരി ഹൈറ്റ് കൂടുതലും അവിടെ ഹൈറ്റ് കുറവുമായിരുന്നു. അപ്പം നമ്മൾ എന്തായാലും ഇവിടെ ഫുള്ളായിട്ട് ഒറ്റ ലെവലാക്കിയിട്ടുണ്ട്. പിന്നെ കുഴികളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പോണ്ടിൻ്റെ അകത്തുള്ള മണ്ണൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഇത് മൊത്തം റെഡിയായി. ഇനിയിപ്പോൾ നാളെ വന്ന് ഫുൾ കോൺക്രീറ്റ് ആണ്. കോൺക്രീറ്റ് കഴിഞ്ഞാൽ അടുത്ത ഉടനെ തന്നെ നമ്മൾ ചുറ്റും കെട്ടി തുടങ്ങും. പിന്നെ ഫാസ്റ്റ് ആയിരിക്കും. പിന്നെ പെട്ടെന്ന് നമുക്ക് വർക്കുകളൊക്കെ തരും. അതിനോടൊപ്പം തന്നെ നമുക്ക് കൂടും കെട്ടി തുടങ്ങുകയും ചെയ്യും. The next day. അപ്പോൾ അതേ പിറ്റേ ദിവസം വന്ന് നമ്മൾ കോൺക്രീറ്റിൻ്റെ വർക്ക് ഫുൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം നമ്മളിവിടെ 12 കുഴിയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 12 കുഴിയും ഫുൾ നമുക്ക് കോൺക്രീറ്റ് ചെയ്തൊന്ന് ഉറപ്പിക്കണം.
12 കുഴിക്ക് വേണമെങ്കിൽ നമുക്കതൊരു 9 കുഴിയാക്കി എടുത്താൽ മതിയായിരുന്നു. പക്ഷേ 12 കുഴി എടുക്കാൻ കാരണം നമ്മുടെ ബേസ്മെൻറ്റ് കുറച്ച് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം ഇവിടെ നല്ല മഴ കാണും, അതേപോലെ നല്ല കാറ്റും ഉണ്ടായിരിക്കും. ആ സമയത്ത് ഏതെങ്കിലും മരങ്ങൾ വല്ലതും ചാഞ്ഞ് നമ്മളെ കൂടിൻ്റെ മണ്ടയിലോട്ട് വീണാൽ പോലും നമ്മുടെ കൂട് അത് താങ്ങി നിൽക്കണം. അതിന് വേണ്ടിയിട്ടായിരുന്നു അത്രയും സ്ട്രോങ് ആയിട്ട് നമ്മൾ നോക്കിയത്. ഇപ്പോൾ മഴയും തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. നമ്മളെ ഒരു ചെറിയ മഴ പെയ്തേക്ക് കുറച്ച് വെള്ളം കെട്ടി. എന്തായാലും നമ്മളെ കോൺക്രീറ്റിൽ വെള്ളം ഒഴിക്കണമെന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഇനി വെള്ളം ഒഴിക്കണ്ട. ഫുൾ നനഞ്ഞിട്ടുണ്ട്, എല്ലാത്തിലും വെള്ളക്കെട്ടായി. The next day. അപ്പോൾ അതെ, നമ്മളിവിടുത്തെ മഴയൊക്കെ തുറന്നു. പിറ്റേ ദിവസം തന്നെ വന്ന് നമ്മളെ പയ്യന്മാർ നമ്മളെ വെൽഡിങ് പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം കോൺക്രീറ്റ് ചെയ്ത് പ്ലേറ്റിൻ്റെ മുകളിൽ വെച്ച് നമ്മൾ തൂണ് മൊത്തം ഇപ്പോൾ വെൽഡ് ചെയ്ത് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പ്രൈമർ അടിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ, ഇതിന് മൊത്തം പ്രൈമർ അടിച്ചുകൊണ്ടിരിക്കുക. ഇതാ വന്നിട്ട് നമ്മളെ ബേസ് ഉണ്ടല്ലേ, ഇതിപ്പോൾ നമ്മുടെ സെൻറ്ററിൽ വരുന്നത്, ഇവിടെ സെൻറ്ററിൽ വരുന്നത് ഇതാണ്. A few moments later. അപ്പോൾ അതെ, അന്നത്തെ ദിവസം തന്നെ നല്ല മഴ തുടങ്ങി. ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ നല്ല രീതിയിൽ മഴ തുടങ്ങി. അതുകൊണ്ട് വർക്കൊന്നും ബാക്കി ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഇന്ന് ചെയ്തതെന്ന് വെച്ചാൽ ഈ തൂണ് മൊത്തവും നമ്മൾ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചു. അതിനുശേഷം നടന്ന് വർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ് ബാക്കിയുള്ളത് വെൽഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഇവിടെ മഴയും സ്റ്റാർട്ട് ചെയ്തു. One eternity later. അപ്പോൾ അതെ, ഏകദേശം 1-2 ആഴ്ചത്തോളം തന്നെ നമുക്കിവിടെ കണ്ടിന്യൂസ് മഴയായിരുന്നു. ഏകദേശം കുറേ മരങ്ങളൊക്കെ മറിഞ്ഞ് വീഴുകയും ചെയ്തു. അതുകൊണ്ട് നമുക്ക് 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അടുത്ത വർക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇന്നത്തെ വർക്ക് എന്ന് വെച്ചാൽ നമുക്ക് ചുറ്റുമുതലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഏകദേശം 3 ഹോളോ ബ്രിക്സ് വെക്കുന്ന ഹൈറ്റിലാണ് നമ്മളിപ്പോൾ ചുറ്റുമുതൽ ഇതിൽ കെട്ടുന്നത്. അപ്പോൾ മഴ ഇന്ന് ഒതുങ്ങിയ സമയം കൊണ്ടാണ് നമ്മൾ ഈ വർക്കുകളൊക്കെ തീർക്കാൻ വേണ്ടി നോക്കുന്നത്. The next day. അപ്പോഴത്തെ പിറ്റേ ദിവസം തന്നെ പയ്യന്മാരെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. രാവിലെ നല്ല വെയിലായിരുന്നു. വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല രീതിയിൽ കാർമേഘം കൊണ്ട് മൂടി നല്ല രീതിയിൽ ഇരുട്ടും വന്നു. അതിനോടൊപ്പം തന്നെ മഴയും ചാറ്റി തുടങ്ങി. അപ്പോൾ കിട്ടിയ സമയത്ത് അവർ ഫുൾ ഫ്രെയിം സെറ്റ് ചെയ്യാൻ വേണ്ടി മാക്സിമം സ്പീഡപ്പ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അവർ ടോപ്പിൽ കൊണ്ടുപോയാണ് ബാക്കി മെഷ് മൊത്തം ആഡ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് മഴയാണ് ഏറ്റവും വലിയ പ്രശ്നമായപ്പോൾ വന്നേക്കുന്നത്. The next day. അപ്പോൾ അതേ പിറ്റേ ദിവസമായപ്പോൾ നല്ല രീതിയിൽ വെയിലൊക്കെ വന്നു. നമ്മൾ മെഷീൻ്റെ വർക്ക് ഏകദേശം കുറച്ച് നടന്നിട്ടുണ്ട്, അത് ടോപ്പിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വർക്ക് നമുക്ക് കുളത്തിൻ്റെ വർക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കുളത്തിൻ്റെ വർക്ക് ചെയ്യുന്ന സമയത്ത് മെഷീൻ്റെ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം തീപ്പൊരിയൊക്കെ വീഴുന്നുണ്ട്. അവർക്ക് താഴെ നിന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് ഫുൾ കാർബോർഡ് ഇട്ടു. അതിനുശേഷം നമ്മൾ അവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് തുണികൾ ഫുള്ളും എടുത്ത് നമ്മൾ തറയിലിട്ടു. അതിനുശേഷവും നമ്മൾ PVC നൈലോൺ ഷീറ്റ് കഴിഞ്ഞ ദിവസം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മളിപ്പോൾ അതിൻ്റെ പുറത്തൂടെ ഇടാൻ വേണ്ടി പോകുന്നത്. അത് ഇട്ട് നമ്മളിപ്പോൾ ഫുൾ നമ്മൾ കുളം സൈഡിലോട്ടൊക്കെ നിന്ന് ഫുൾ സൈഡ് മൊത്തം നമ്മളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു ടാസ്ക് ആയിരുന്നു, കാരണം ഈ സൈഡ് സെറ്റ് ചെയ്യുമ്പോൾ ആ സൈഡ് സെറ്റ് ആവത്തില്ല, ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാണ് നിന്നത്. പക്ഷേ ആക്ച്വലി നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ടായിരുന്നു ഇത് നോക്കാനുണ്ടായിരുന്നത്. പക്ഷേ പുള്ളി കുറച്ചും കൂടി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അവസാനം നമുക്ക് അതെല്ലാം ഭയങ്കര പാടായിട്ടാണ് വന്നത്. അത് കഴിഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ മഴയൊക്കെ കണ്ടില്ലേ, മഴയൊക്കെ പെയ്ത് ഫുൾ കുളമായിട്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മൾ കല്ലിൻ്റെ പണിയും കൂടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കുളത്തിൻ്റെ വർക്ക് നമ്മൾ മാക്സിമം സ്പീഡപ്പ് ആക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. കാരണം മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ഈ വർക്ക് ഒന്നും ഇവിടെ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ മാക്സിമം എത്രത്തോളം സമയം കിട്ടുമോ അത്രത്തോളം എളുപ്പം നമ്മൾ സമയമെടുത്ത് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് അങ്ങ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കെട്ടുന്നത് ഫുൾ കാട്ട് കല്ല് വെച്ചാണ് കെട്ടുന്നത്. നമ്മൾ ഹോളോ ബ്രിക്സ് ഒന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇത് ഭയങ്കര ഒരു ടാസ്ക് തന്നെയായിരുന്നു. The next day. അപ്പോൾ പിറ്റേ ദിവസം ആയപ്പോൾ തന്നെ ഇവിടെ നല്ല വെയിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വെൽഡിംഗുകാർ വന്നു. അവർ നമ്മളെ റൂഫിൽ പണിയൊക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ കണ്ടിന്യൂസ് വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2000 years later. ഫുൾ ഇരുട്ടല്ലേ, ആ കാണുന്നതാണ് നമ്മളെ കൂട്.
കൂടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുളത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് അടുത്തോട്ട് കാണിച്ചു തരാം. ഇതേ സൈലൻ്റായിട്ടിരിക്കുമ്പോൾ സൗണ്ട് നോക്കും. ഞാൻ ഒരു സമയത്ത് മിണ്ടാതിരുന്ന് നോക്കാം. സൗണ്ട് കേട്ട് നോക്കും. ഫുൾ തവളകളാണ്. നമ്മുടെ കൂടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സമയം എത്രയെന്നല്ലേ കണ്ടേ, നമ്മുടെ കൂടിൻ്റെ ആ ഒരു വ്യൂ കണ്ടില്ലേ രാത്രി. സമയം എത്രയെന്ന് കാണിച്ചു തരാം. ഇവിടെ 11:46 കണ്ടില്ലേ. ഏകദേശം 3-4 ദിവസത്തെ കഷ്ടപ്പാട് കഴിഞ്ഞതിന് ശേഷോടെ ഇന്ന് നമുക്കത് ഫൈനൽ ഔട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത്. അത് എന്താ ഏതാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതെ നമ്മുടെ വീഡിയോസ് എല്ലാം കണ്ടില്ലായിരുന്നോ. അപ്പം ഏകദേശം പിന്നെ ഒരാഴ്ചത്തെ വർക്കും കൂടി നമുക്കുണ്ടായിരുന്നു. ഡേയും നൈറ്റും ഫുള്ളും നമുക്ക് വർക്കുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഫുൾ തിരക്കിലായിരുന്നു ഈ വർക്കിൻ്റെ കാര്യങ്ങളായിട്ട്. കാരണം മഴയ്ക്ക് മുന്നേ നമുക്ക് വർക്ക് തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതെ മഴയ്ക്ക് മുന്നേ തന്നെ ഏകദേശം വർക്ക് മൊത്തം തീർത്തിട്ടുണ്ട്. ഒന്ന് ഇരുണ്ട് കയറിയത് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇപ്പോൾ തന്നെ ഏകദേശം നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് നമ്മുടെ കൂടിൻ്റെ ഫുൾ റിവ്യൂ കാണിക്കാൻ വേണ്ടി പറ്റത്തില്ല. അടുത്തൊരു വീഡിയോ വരുന്നത് നമ്മുടെ കൂടിൻ്റെ ഫുൾ റിവ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അതിൽ ഒരുപാട് സർപ്രൈസുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നത് തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ മിസ് ചെയ്യരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് കൂടെ തന്നെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ മിസ് ചെയ്യാത്ത വീഡിയോ കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച തന്നെ കാണാം. ബൈ.